Hare Rama Hare Hare Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Hare Rama Hare Rama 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 Hare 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 Krishna Ram Hare Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare Rama Hare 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 Krishna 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 Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Preshthaya Bhutale Srimate Bhaktivedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Nigama Kalpatarurgalidam Phalam Sukhamukhamrudadrava Samyutam Vibada Bhagavatam Rasamalayam Muhuraho Rasika Bhuvi Bhavukaha Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayamutiraye Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloke Bhaktir Bhavati Naishtaki Krishnaya Vasudevaya Devaki Nandanaya Chananda Gopakumaraya Govindaya Namo Namah Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna Sri Sri Radha Govinda Temple ISKCON Mangalore ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് നാലാമത്തെ ശ്ലോകമാണോ എടുക്കേണ്ടത്? നാലാമത്തെ. ഓക്കെ. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഇന്നലെ എന്തിനെ കുറിച്ച് തന്നെ പറഞ്ഞ? സൃഷ്ടിയെ കുറിച്ച് പറഞ്ഞതായിരുന്നു അല്ലെ? എന്താ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നലെ? ഹരേ കൃഷ്ണ. വിഷ്ണു മഹത്വത്വം ഭൗതിക പ്രകൃതിയെ നിരീക്ഷിക്കുന്നു, വീക്ഷിക്കുന്നു, മഹാതത്വം സൃഷ്ടിക്കുന്നു, ഭൗതിക പ്രകൃതിയിൽ അനേകം പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുന്നു, അതല്ലേ? എന്നിട്ട് ഭഗവാന്റെ ഓരോ പ്രപഞ്ചത്തിലും തുല്യമായി ഭഗവാൻ വിഷ്ണു വസിക്കുന്നു. വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും വരുന്ന താമര തണ്ട് വരുന്നു. അതിൽ നിന്നും വരുന്ന പൂവിലാണ് ബ്രഹ്മദേവൻ പുരുഷ സ്വരൂപത്തിൽ സർവപ്രപഞ്ച സ്ഥിതി ചെയ്യുന്നു. ഗർഭോദകശായി വിഷ്ണുവിന്റെ വിസ്തരണമാണ് ക്ഷീരോദകശായി വിഷ്ണു. അതെ, 3 വിഷ്ണുമൂർത്തികളില് കാരണോദകശായി വിഷ്ണു ആണ് മഹാവിഷ്ണു. അത് കഴിഞ്ഞിട്ട് ഗർഭോദകശായി വിഷ്ണുവിനെ പറഞ്ഞു. അദ്ദേഹത്തെ ഹരി എന്ന് സംബോധന ചെയ്യുന്നു. പ്രപഞ്ചത്തിലെ സമസ്ത അവതാരങ്ങളും ഹരിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ശക്തി ഇല്ലെങ്കിൽ ഭൗതിക പ്രകൃതിക്ക് സൃഷ്ടിക്കാനുള്ള ശക്തിയില്ല. കാരണഭൂതസാഗരം എന്ന് വിശേഷിപ്പിക്കും. ബ്രഹ്മദേവന്റെ പറഞ്ഞല്ലേ? ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണു ആയിട്ട് എല്ലാവരുടെ ഉള്ളിലും ഭഗവാന്റെ കൂടി സഹായം ഇല്ലാതെ പ്രകൃതിക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് നമ്മൾ
അതെ, പ്രകൃതി പിന്നെ അസംഖ്യം പ്രപഞ്ചങ്ങളെ തൽക്ഷണം സൃഷ്ടിച്ചു എന്നും പിന്നെ ആട്ടിൻ കഴുത്തിലെ മാംസളമായ സഞ്ചിയിൽ നിന്നും നാം ക്ഷീരം പ്രതീക്ഷിക്കരുതെന്നും. അതേപോലെയാണ് നമ്മൾ അത് മനസ്സിലാക്കിയ. പിന്നെ 4ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അയ്യോ, ഇത് 2 സ്ഥലത്താണല്ലോ. ഹരേ കൃഷ്ണ. ശ്ലോകം വായിക്കാം. പശ്യന്ത്യന്തരൂപമത്രഭചക്ഷുഷാ സഹസ്രപാദാരുഭുജാനാൽഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗര്യാംബരകുണ്ടലോലസൽ. കാണുന്നുണ്ട്? ഇങ്ങനെ ഞാൻ ഇങ്ങനെ കാണിച്ചാലും ക്ലിയർ ആവും? ഇല്ല, കാണുന്നില്ല. ഇപ്പൊ കണ്ടാവും അല്ലെ? കാണുന്നുണ്ട്. ഭുജാനാൽഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗര്യാംബരകുണ്ടലോലസൽ. ആദ്യത്തെ 2 വരി വായിക്കും, എന്നിട്ട് അടുത്തിലേക്ക് പോവാം. ഹരേ കൃഷ്ണ വായിച്ചു. ഹരേ കൃഷ്ണ. 2ാമത്തെ വായിച്ചോ? ഈ വരി കൂടി വായിച്ചോളൂ. സഹസ്രമൗല്യംബരകുണ്ടലോല്ലസൽ. സഹസ്രമൗല്യംബരകുണ്ടലോല്ലസൽ. അവ 1000 കിരീടങ്ങളാൽ എന്ന് പറഞ്ഞ പശ്യന്തോ രൂപം അഭദ്രചക്ഷുഷാ സഹസ്രപാദോരുഭുജാനനാൽഭുതം സഹസ്രമൂർധശ്രവണാക്ഷിനാസികം സഹസ്രമൗര്യാംബരകുണ്ടലോലസൽ. പശ്യന്തി ദർശിക്കുക, അത്തഹ പുരുഷരൂപം ആകാരം, അഭദ്ര പൂർണ്ണമുള്ള അല്ലെങ്കിൽ കുറ്റമറ്റ, ചക്ഷുഷ നേത്രങ്ങളാൽ, സഹസ്രപാദങ്ങൾ, ഊരുക്കൾ അല്ലെങ്കിൽ തുടകൾ, ഭുജ ആനന്ദ ഭുജങ്ങളും, വദനവും, അത്ഭുതം സഹസ്ര ആയിരക്കണക്കിന്, മൂർധ ശിരസുകൾ, ശ്രവണേന്ദ്രിയങ്ങൾ, അക്ഷി നേത്രങ്ങൾ, നാസികകൾ, സഹസ്ര എന്ന് വെച്ചാൽ സഹസ്രം, മൗലി പൂമാലകൾ, അംബര വസ്ത്രങ്ങൾ ഉടയാടകൾ എന്നും പറയാം, കുണ്ടലങ്ങൾ, ഉല്ലസൽ സർവോജ്വലമായ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: ഭക്തന്മാർ പൂർണ്ണതയുള്ള കുറ്റമറ്റ നേത്രങ്ങളാൽ സഹസ്ര ഉരുക്കളും പാദങ്ങളും ഹസ്തങ്ങളും വദനങ്ങളുമുള്ള അതിശയവും അസാധാരണവുമായ പുരുഷാവതാരത്തിന്റെ അതീന്ദ്രിയ രൂപം ദർശിക്കുന്ന ആ സാമാന്യാതീത രൂപത്തിൽ സഹസ്ര ശിരസുകളും കർണങ്ങളും നേത്രങ്ങളും നാസികകളുമുണ്ട്. അവയെല്ലാം സഹസ്ര കിരീടങ്ങളാലും തേജസ്സുറ്റ കുണ്ടലങ്ങളാലും പൂമാലകളാലും സംപൂജ്യമായി അലങ്കരിച്ചിരിക്കുന്നു. എന്താ പറഞ്ഞത്? ഭക്തന്മാര് പൂർണ്ണതയുള്ള കുറ്റമറ്റ നേത്രങ്ങളാൽ, നമ്മളെ നേത്രങ്ങൾ കുറ്റമറ്റ നേത്രങ്ങൾ കൊണ്ട് സഹസ്ര ഊരുക്കളും പാദങ്ങളും ഹസ്തങ്ങളും വദനങ്ങളുമുള്ള സർവ അതിശയവും അസാധാരണവുമായ പുരുഷരൂപ അവതാരത്തിന്റെ അതീന്ദ്രിയമായ രൂപം ദർശിക്കുന്ന ആ സാമാന്യ അതീത രൂപത്തിൽ എന്തൊക്കെ കാണാൻ സാധിക്കുന്നത് പറഞ്ഞത്? നമ്മളെ കുറ്റമറ്റ നമ്മളെ നേത്രങ്ങൾ കൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ, സാധാരണയിൽ നിന്നും അതീതമായിട്ടുള്ള രൂപത്തില് സഹസ്ര ശിരസുകള്, കർണങ്ങൾ, നേത്രങ്ങൾ, നാസികകള് എല്ലാതുമുണ്ട്. അവയെല്ലാം സഹസ്ര കിരീടങ്ങളാലും തേജസ്സുറ്റ കുണ്ടലങ്ങളാലും പൂമാലകളാലും സംപൂജ്യമായി അലങ്കരിച്ചിരിക്കുന്നു. ഇവിടെ പറഞ്ഞ
നിലവിലുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയമായ ഭഗവാന്റെ യാതൊന്നും ദർശിക്കാനാവില്ല. ആകയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭക്തിയുടെ സേവനത്താൽ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. ഇപ്പോ ഫസ്റ്റ് നമ്മളോട് പറഞ്ഞതാണ്, ഭഗവാനെ നമുക്ക് ദർശിക്കണമെങ്കിൽ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് വേണം? അതീന്ദ്രിയത നമുക്കും കൂടി ഉണ്ടെങ്കിലേ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. അത് എങ്ങനെ നമുക്ക് കിട്ടുള്ളൂ? ശുദ്ധീകരണത്തിലൂടെ. നമ്മുടെ ഇന്ദ്രിയങ്ങള് ശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം ചെയ്യണം എന്നാണ് പറയുന്നത്. നിലവിലുള്ള ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതീന്ദ്രിയമായ ഭഗവാന്റെ യാതൊന്നും ദർശിക്കാനായിട്ട് സാധിക്കില്ല. ആകയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭക്തിയുത സേവനത്താൽ ശുദ്ധീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മള് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമേ ഭഗവാനെ നമുക്ക് വെളിപ്പെടുകയുള്ളൂ. ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ അതീന്ദ്രിയനായ ഭഗവാനെ വീക്ഷിക്കാൻ സാധ്യമാകൂ എന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിലും നമ്മൾ അത് തന്നെയാണ് വായിച്ചു വന്നത് അല്ലെ. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ വീക്ഷിക്കാനായിട്ട് സാധ്യമാകൂ. ആകയാൽ ഭക്തിയുടെ സേവനം മാത്രമേ ഒരാളെ ഭഗവത് പക്ഷത്തിലേക്ക് നയിക്കുന്നുള്ളൂവെന്നും ആ ഭക്തിയുടെ സേവനം മാത്രമേ ഭഗവാനെ ഒരാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയുള്ളൂ എന്നും വേദത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ, അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും എന്ത് വേണം? സേവനം ചെയ്യണം. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താൽ മാത്രമേ, ആ സേവനത്തിലൂടെ മാത്രമേ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ വീക്ഷിക്കാനായിട്ട് നമുക്ക് സാധ്യമാകൂ. ഭഗവാനെ നമുക്ക് വെളിപ്പെടുത്തി കിട്ടുകയുള്ളൂ എന്ന് ഇവിടെ പറയാണ്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഇതിലും ഭാഗവതത്തിലും അത് തന്നെയാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത്? അപ്പൊ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ അതീന്ദ്രിയനായ ഭഗവാനെ വീക്ഷിക്കാൻ സാധ്യമാകൂ എന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ആകയാൽ ഭക്തിയുടെ സേവനം മാത്രമേ ഒരാളുടെ ഭഗവത് പക്ഷത്തിലേക്ക് നയിക്കുന്നുള്ളൂവെന്നും ആ ഭക്തിയുടെ സേവനം മാത്രമേ ഭഗവാനെ ഒരാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയുള്ളൂ എന്നും വേദത്തിലും സ്ഥിരീകരിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ലേപനം ചെയ്ത പൂർണ്ണതയുള്ള നേത്രങ്ങളാൽ യാഥാർത്ഥ്യമായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ദർശിച്ച വ്യക്തികളിൽ നിന്നും ഭഗവാന്റെ അതീന്ദ്രിയ രൂപങ്ങളെ കുറിച്ചുള്ള അറിവ് സ്വീകരിക്കേണ്ടതാണ്. അപ്പോ നമ്മൾ എന്താണ്? ഭക്തിയുടെ സേവനം പൂർണ്ണമായിട്ട് ചെയ്യുന്ന ആ മഹാത്മാക്കളിൽ നിന്ന് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാരിൽ നിന്നും ഭഗവാനെ അങ്ങനെ ദർശിച്ച് ഭക്തിയുടെ സേവനത്തിലൂടെ എന്താണ് പരിപൂർണത നേടി ഭഗവാനെ ദർശിച്ച ആ വ്യക്തികളിൽ നിന്നും ആയിരിക്കണം എന്ത് അറിയേണ്ടത്? ഭഗവാന്റെ അതീന്ദ്രിയ രൂപങ്ങളെ കുറിച്ചുള്ള അറിവ് സ്വീകരിക്കേണ്ടത്. ഭൗതിക ലോകത്തെ എപ്പോഴും നാം കാണുന്ന നമ്മുടെ നേത്രങ്ങളിലൂടെ മാത്രം ദർശിക്കാറില്ല. ഭൗതിക ലോകത്തെ എപ്പോഴും നാം നമ്മുടെ നേത്രങ്ങളിലൂടെ മാത്രം ദർശിക്കാറില്ല. നാം ചിലപ്പോഴൊക്കെ മറ്റുള്ളവരുടെ അനുഭവത്തിലൂടെ യഥാർത്ഥമായ വസ്തുക്കളെ കാണുകയും പ്രവർത്തിക്കുകയും, അതായത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാറില്ല? നമ്മളെ കണ്ണിലൂടെ മാത്രമല്ല നമ്മൾ ഈ ലോകം കാണുന്നത് അല്ലെ. ചിലത് മറ്റുള്ളവരുടെ അനുഭവത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഈ ലോകത്തെ കാണാനായിട്ട് സാധിക്കും. ഭൗതിക ലോകത്തെ എപ്പോഴും നാം നമ്മുടെ നേത്രങ്ങളിലൂടെ മാത്രം ദർശിക്കാറില്ല. നാം ചിലപ്പോഴൊക്കെ മറ്റുള്ളവരുടെ അനുഭവത്തിലൂടെ യാഥാർത്ഥ്യമായി വസ്തുതകളെ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്തവരുടെ അനുഭവത്തിലൂടെ ജീവിതത്തെ വീക്ഷിക്കുന്നു. അറിയാവുന്നതാണത്. സാംസ്കാരിക വിഷയങ്ങളെ നോക്കിക്കാണുന്നത് അത്തരത്തിലാണെങ്കിൽ പിന്നെ അതീന്ദ്രിയമായ വിഷയങ്ങളെ അതിരേക പൂർണ്ണതയോടെ, അതായത് ഉചിതമായി വീക്ഷിച്ചറിയേണ്ടതാകുന്നു. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തിൽ നമ്മൾ അങ്ങനെ കാണുകയാണെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളെയും എങ്ങനെ കാണാൻ സാധിക്കും? അതേ രീതിയിൽ നമുക്ക് നോക്കി കാണാനായിട്ട് സാധിക്കും. ആ വിഷയങ്ങളെ അതിരേക പൂർണ്ണതയോടെ, അതായത് ഉചിതമായിട്ട് വീക്ഷിച്ചറിയേണ്ടത് ആവശ്യമാണ്. ആകയാൽ ക്ഷമയോടെയും പരിപാലനത്തിലൂടെയും സമാധാനത്തോടെയും സംരക്ഷണത്തിലൂടെയും മാത്രമേ നിരപേക്ഷ സത്യത്തെയും ഭഗവാന്റെ വിഭിന്ന രൂപങ്ങളെയും സംബന്ധിച്ച അതീന്ദ്രിയ ശ്രദ്ധാവിഷയത്തെ നമുക്ക് സാക്ഷാത്കരിക്കാനാകൂ. അഭിനവ ഭക്തർക്ക് അദ്ദേഹം അതീന്ദ്രിയ സ്വരൂപനാകുന്നു. നമുക്കപ്പോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ക്ഷമ വേണം. പരിപാലനത്തിലൂടെ, സമാധാനത്തിലൂടെ, സംരക്ഷണത്തിലൂടെ ഭഗവാനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമുക്കറിയാം അല്ലെ, പരമ സത്യത്തെ നമുക്ക് 3 ഭാവത്തിൽ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. നമ്മൾ ആദ്യം എങ്ങനെയാണ് ഭഗവാനെ? ബ്രഹ്മരൂപത്തിലാണ് നമ്മൾ പറയുന്നത്. ആദ്യം നമ്മൾ എന്താ കാണുന്നത്? ഭഗവാന്റെ ഒരു പ്രകാശം മാത്രമുള്ളൂ എന്ന് കാണും. കുറച്ചും കൂടി ക്ഷമയോടെ നമ്മൾ മനസ്സിലാക്കി ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പരമാത്മാ രൂപത്തില് ഈ പ്രപഞ്ചം മുഴുവൻ എല്ലാവരുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്
എന്ന് നമുക്ക് മനസ്സിലാവും, ആ പരമസത്യം. എന്നിട്ടും നമ്മൾ ക്ഷമയോടെ പിന്നെയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി വരുമ്പോഴാണ് നമുക്ക് അതീന്ദ്രിയനായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം നമ്മള് ആ ഒരു പ്രകാശത്തെയാണ് കാണുന്നത്, അതിന്റെ പിന്നിലുള്ള പരമാത്മാവിനെ നമ്മൾ കാണുന്നത് കുറച്ചും കൂടി ക്ഷമയോടെ നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ്. അതിന്റെയും പിന്നിലുള്ള ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? പിന്നെയും നമ്മൾ ക്ഷമയോട് കൂടിയിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് ഭഗവാനെ, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ്, ക്ഷമയോടുകൂടി സമാധാനത്തോടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുക. അതിന് നമുക്ക് എന്ത് വേണം? ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് സാധിക്കും. ഭക്തിയുത സേവനം ചെയ്ത് ആ ഒരു ഇതിലെത്തി കഴിഞ്ഞ ശുദ്ധ ഭക്തന്മാരിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഭഗവാൻ എപ്പോഴും എങ്ങനെയാ പറഞ്ഞത്? അതീന്ദ്രിയനാണ്, അതീന്ദ്രിയ സ്വരൂപനാണ് ഭഗവാൻ എന്ന് നമുക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനത്തിലൂടെ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ പരിശുദ്ധരാക്കി മാറ്റണം. ഹരേ കൃഷ്ണ. ശ്ലോകം 5. ഏതൻ നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാം ശാസേന സൃജ്യന്തേ ദേവതര്യംനരാദയാഃ. ഹരേ കൃഷ്ണ. ഏതൻ നാനാവതാരാണാം നിധാനം ബീജമവ്യയം യസ്യാം ശാസേന സൃജ്യന്തേ ദേവതര്യംനരാദയാഃ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അവതാരങ്ങളെ കുറിച്ച് തുടങ്ങാണ് തോന്നുന്നു അല്ലെ. ഏതൽ ഈ, അതായത് രൂപം, നാനാ ബഹുവിധങ്ങളായ, അവതാരാണാം അവതാരങ്ങളിൽ, നിധാനം ഉറവിടം, ബീജം അവ്യയം നശിപ്പിക്കാൻ അസാധ്യമായ, യസ്യ ആരുടെ, അംശ പൂർണ്ണ അംശങ്ങൾ, അംശേന പൂർണ്ണാംശങ്ങളുടെ അംശങ്ങൾ, സൃജന്തേ സൃഷ്ടിക്കുക, ദേവന്മാർ, തിര്യക് മൃഗങ്ങൾ, നരാദായ നരന്മാരും മറ്റുള്ളവരും. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രപഞ്ചത്തിലെ ബഹുവിധ അവതാരങ്ങളുടെ അവ്യയ ബീജവും നിധാനവും ഉത്ഭവ കേന്ദ്രവും ഈ രൂപമാകുന്നു. ഈ രൂപത്തിന്റെ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളിൽ നിന്നും ദേവന്മാർ, മനുഷ്യർ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ജീവാത്മാക്കൾ രൂപം കൊണ്ടു. അപ്പൊ ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികൾ ഏത് മൂർത്തിയിൽ നിന്നാണ് അവതാരങ്ങൾ വരുന്നത്? വിഷ്ണു എല്ലാത്തിനും കാരണമായി പ്രപഞ്ചം സൃഷ്ടിച്ചു. പിന്നെ അതില് ഗർഭോദകശായ വിഷ്ണു വന്നു. പിന്നെ അവതാരങ്ങളെല്ലാം വരുന്നത്. അപ്പൊ പ്രപഞ്ചത്തിലെ ബഹുവിധ അവതാരങ്ങളുടെ അവ്യയ ബീജവും നിദാനവും ഉത്ഭവ കേന്ദ്രവും ഈ രൂപമാകുന്നു. ഈ രൂപത്തിന്റെ പൂർണ്ണാംശങ്ങളിൽ നിന്നും ദേവന്മാരും മനുഷ്യർ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ജീവാത്മാക്കൾ രൂപം കൊണ്ടു. ഭാവാർത്ഥം. പുരുഷ അവതാരം മഹത്തത്വത്തിൽ അസംഖ്യം പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ച ശേഷം അവ ഓരോന്നിലും ഗർഭോദകശായി വിഷ്ണുവായി 2ാം പുരുഷാവതാരമായി പ്രവേശിച്ചു. അപ്പൊ പുരുഷാവതാരം എന്താ ചെയ്യുന്ന? മഹത്വത്തിൽ നിന്ന് അനേകം പ്രപഞ്ചങ്ങൾ സൃഷ്ടിച്ചു. അതിനുശേഷം അതിൽ ഓരോന്നിലും ആര് വന്നു? ഗർഭോദകശായി വിഷ്ണു, അതായത് 2ാമത്തെ വിഷ്ണുമൂർത്തി. ഗർഭോദകശായി വിഷ്ണുവായിട്ട് 2ാമത്തെ പുരുഷാവതാരം പ്രവേശിച്ചു. തുടക്കത്തിൽ പ്രപഞ്ചത്തിൽ വിശ്രമിക്കാൻ പോലും സ്ഥലമില്ലാത്ത വിധം അന്ധകാരവും ശൂന്യതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഭഗവാനാണല്ലോ ആദ്യം പറഞ്ഞത്, അതിനുശേഷമാണ് പ്രപഞ്ചം സൃഷ്ടി വരുന്നത്. അപ്പൊ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു? അന്ധകാരായിരുന്നു, ശൂന്യതയായിരുന്നു, അവിടെ എന്തുണ്ടായിരുന്നില്ല? വിശ്രമിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആദ്യം ശൂന്യതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ഗർഭോദകശായി വിഷ്ണു സ്വന്തം വിയർപ്പിനാൽ അർത്ഥപ്രപഞ്ചത്തെ നിറയ്ക്കുകയും, അപ്പൊ ഗർഭോദക സമുദ്രം ഉണ്ടായത് എങ്ങനെയാണ്? ഭഗവാന്റെ വിയർപ്പ് കൊണ്ടാണ്
ഗർഭോദക സമുദ്രം ഉണ്ടാകുന്നത്. അപ്പൊ ഗർഭോദക സമുദ്രത്തില് സ്വന്തം വിയർപ്പിനാൽ അർത്ഥ പ്രപഞ്ചത്തെ നിറയ്ക്കുകയും ആ ജലത്തിൽ സ്വയം ശയിക്കുകയും ചെയ്തു. അനന്തരം അദ്ദേഹത്തിന്റെ നാഭീസരസിൽ നിന്നും ഒരു താമരത്തണ്ട് തളിർത്തു വരികയും ആ താമരത്തണ്ടിന്റെ അഗ്രത്തുള്ള വിടർന്ന താമര ഇതളുകളിൽ പ്രപഞ്ചത്തിന്റെ രൂപരേഖയുടെ വിദഗ്ധ നിർമ്മാതാവായ ബ്രഹ്മദേവന്റെ ജനനം സംഭവിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കാരണോദകശായ വിഷ്ണു ആയിട്ട് വന്നു. അതിനുശേഷം രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഗർഭോദകശായ വിഷ്ണു വിസ്തരണം ഉണ്ടായി. അങ്ങനെ ഗർഭോദകശായ വിഷ്ണു പ്രവേശിച്ച് അപ്പൊ എന്താണ് സ്ഥലം പറഞ്ഞ പ്രപഞ്ചത്തില് വിശ്രമിക്കാനും പോലും സ്ഥലമില്ലാത്ത രീതിയിൽ അന്ധകാരം നിറഞ്ഞ ആരുടെയോ മൈക്ക് ഓൺ ആവുന്നുണ്ട്. ഗാലക്സി A12. അപ്പൊ സ്വന്തം വിയർപ്പ് കൊണ്ട് എന്ത് ചെയ്യാണ് അവിടെ ആ പ്രപഞ്ചത്തില് പകുതി നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ജലത്തില് സ്വയം ശയിക്കുകയാണ്. ആരാണ് ശയിക്കുന്നത്? അപ്പൊ രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായ വിഷ്ണു ശയിച്ച് അദ്ദേഹത്തിന്റെ നാഭി സരസിൽ നിന്ന് ഒരു താമരത്തണ്ട് തളിർത്തു വരികയും ആ താമരത്തണ്ടിന്റെ അഗ്രത്തുള്ള വിടർന്ന താമര ഇതളുകളിൽ പ്രപഞ്ചത്തിന്റെ രൂപരേഖയുടെ വിദഗ്ധ നിർമ്മാതാവായിട്ടുള്ള ബ്രഹ്മദേവന്റെ ജനനം സംഭവിക്കുകയും ചെയ്തു. ബ്രഹ്മദേവൻ പ്രകൃതിയുടെ രജോ ഗുണത്തിൽ നിന്നാണ് ഉൽപ്പത്തിതനായത്. അപ്പൊ രജോ ഗുണത്തിന്റെ നാഥനായിട്ടാണ് നമ്മൾ ബ്രഹ്മദേവനെ പറയുന്നത്. സർവ പ്രകൃതിയുടെയും ഗുണങ്ങൾക്കും അതീന്ദ്രിയനാകിയാൽ വിഷ്ണു സദാ ഭൗതിക അഭിനിവേശത്തിൽ നിന്നും അകന്നു നിൽക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ സദാ ഇതിൽ നിന്നെല്ലാം ഭൗതികമായിട്ടുള്ള അഭിനിവേശത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ്. ഇതൊക്കെ മുമ്പ് തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു. തമോ ഗുണ പ്രധാനിയായ അഥവാ അജ്ഞതയുടെ ദേവനായ രുദ്രൻ ബ്രഹ്മാവിൽ നിന്നും ആവിർഭവിച്ചു. അതിനുശേഷം ആര് വന്നു? രുദ്രൻ, അതായത് മഹാദേവൻ അവതരിച്ചു. അദ്ദേഹം രുദ്രൻ ഭഗവത് ഇച്ഛാനുസരണം സമ്പൂർണ്ണ സൃഷ്ടിയുടെയും ഉന്മൂലനം ചെയ്യുന്നു. അപ്പൊ എന്താണ് മഹാദേവന്റെ ഡ്യൂട്ടി? എന്താണ് പറഞ്ഞത്? സമ്പൂർണ്ണ സൃഷ്ടിയുടെയും ഉന്മൂലനം നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മഹാദേവനാണ് ചെയ്യുന്നത്. ആകയാൽ ബ്രഹ്മ, വിഷ്ണു, രുദ്രൻ എന്നീ 3 ദേവന്മാരും ഗർഭോദകശായ വിഷ്ണുവിന്റെ അവതാരങ്ങളാകുന്നു. അപ്പൊ ഈ 3 മൂർത്തികളും ബ്രഹ്മാവും വിഷ്ണു മഹാദേവനും ആരുടെ അവതാരാണ്? ഭഗവാന്റെ അവതാരങ്ങളാണ്. ബ്രഹ്മദേവനിൽ നിന്നും പിന്നെ അതിനുശേഷം ബ്രഹ്മദേവനിൽ നിന്നും ദക്ഷൻ, മരീചി, മനു എന്നിവരെ പോലുള്ള ദേവന്മാരും മറ്റനേകം പേരും പ്രപഞ്ചത്തിൽ ജീവാത്മാക്കളെ സൃഷ്ടിക്കാനായി അവതരിച്ചു. അതിനുശേഷം ദക്ഷൻ, മരീചി, മനു ഇവരൊക്കെ എന്താണ്? ഇവരെ പോലുള്ള ദേവന്മാര് എന്തിനാണ്? സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട് ഇവരൊക്കെ സൃഷ്ടിച്ചു. വേദങ്ങളിൽ അനേക സഹസ്ര ശിരസുകളോട് കൂടിയവൻ മുതലായ ഭഗവത് വിവരണത്തോടു കൂടി ആരംഭിക്കുന്ന ഗർഭസ്തുതി ശ്ലോകത്തിൽ വിഷ്ണുവിനെ പ്രകീർത്തിച്ചിരിക്കുന്നു. അപ്പോ വേദങ്ങളില് അനേക സഹസ്ര ശിരസുകളോട് കൂടിയവൻ മുതലായിട്ടുള്ള ഭഗവത് വിവരണത്തോടു കൂടി ഗർഭസ്തുതി എന്ന ശ്ലോകത്തില് ഭഗവാനെ പ്രകീർത്തിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഭഗവാൻ ഗർഭോദകശായ വിഷ്ണു ആകുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ ഭഗവാൻ ആരായിട്ട് പറഞ്ഞത്? ഗർഭോദകശായ വിഷ്ണു. എന്നിരുന്നാലും അദ്ദേഹം പ്രപഞ്ചത്തിൽ ശയിക്കുന്നതായി പ്രത്യക്ഷമാകുന്നു. ആ പ്രപഞ്ചത്തില് ഭഗവാൻ ശയിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ആ ഒരു റൗണ്ടില് നമ്മൾ കാണുന്നില്ലേ? ഗർഭോദകശായ സമുദ്രത്തില് ഭഗവാൻ ശയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഭഗവാൻ സദാ അതീന്ദ്രിയനാകുന്നു. ഇതും നേരത്തെ വിശദമാക്കിയിരിക്കുന്നു. ഗർഭോദകശായ വിഷ്ണുവിന്റെ പൂർണ്ണ അംശമായ വിഷ്ണു പ്രാപഞ്ചിക ജീവിതത്തിന്റെ പരമാത്മാവാകുന്നു. അദ്ദേഹം പ്രപഞ്ച സംരക്ഷകൻ അഥവാ ക്ഷീരോദകശായ വിഷ്ണു എന്നറിയപ്പെടുന്നു. അപ്പൊ അതിനുശേഷം ഗർഭോദകശായ വിഷ്ണുവിന്റെ നമ്മൾ പറഞ്ഞു അടുത്ത ഭഗവാന്റെ അവതാരമായിട്ട് വിഷ്ണുമൂർത്തിയായിട്ട് ആരാ വരുന്നത്? ക്ഷീരോദകശായ വിഷ്ണു വരുന്നു. ക്ഷീരോദകശായ വിഷ്ണു ആണ് ആരായിട്ട് അറിയപ്പെടുന്നത്? പ്രപഞ്ച സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നത്. കാരണം എല്ലാ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായ വിഷ്ണുവാണ്. അനന്തരം പ്രപഞ്ചത്തിലെ സർവ്വ അവതാരങ്ങളും ഈ ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നും നിർഗമിക്കുന്നു. അപ്പൊ പിന്നീട് വരുന്ന എല്ലാ അവതാരങ്ങളും ആരിൽ നിന്നാണ് വരുന്നത്? ക്ഷീരോദകശായ വിഷ്ണുവിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കിയത്? നമ്മള് ഭഗവാൻ ആദ്യം വന്നു, അതിനുശേഷം പ്രപഞ്ചത്തില് ഭഗവാൻ എന്ത് ചെയ്തു? പകുതി എന്താക്കി? ഭഗവാന്റെ വേർപ്പ് കൊണ്ട് എവിടെ അതിൽ നിറച്ചു, അതിനുശേഷം അതിൽ ശയിച്ചു. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് ബ്രഹ്മാവും വന്നു, പിന്നെ രുദ്രനും വന്നു. അവർക്ക് എന്താണ്? സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ അതിന്റെ ഓരോ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുത്തു. അതിനുശേഷം
ആരിൽ നിന്നാണ്? ബ്രഹ്മദേവനിൽ നിന്ന് ദക്ഷൻ, മരീചി, മനു. അങ്ങനെ എന്താണ് പിന്നെ സൃഷ്ടി നടത്താനായിട്ടില്ല, ജീവാത്മാക്കളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തില് ദേവന്മാരെ മറ്റുള്ളവരൊക്കെ അവതരിച്ചു. പിന്നെ അതിനുശേഷം ഭഗവാന്റെ തന്നെ ഒരു അവതാരമായിട്ടുള്ള ആരാണ്? വിസ്തരണമായിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണു വന്നു. ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നും പിന്നെ എന്ത് തുടങ്ങി? അവതാരങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് നമ്മളിപ്പോ പറഞ്ഞത്. മനസ്സിലായില്ല? അത്രയും അടുത്തും കൂടി വായിക്കാം അല്ലെ. വ്യത്യസ്തമായ സുവർണ ദശകളിൽ വിഭിന്നങ്ങളായ അവതാരങ്ങളുണ്ട്. അവ അസംഖ്യമാകുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ പറഞ്ഞ അവതാരങ്ങളെ കുറിച്ച് ഇനി പറയാൻ തുടങ്ങാണ് നമ്മള്. അപ്പൊ പല സമയത്തും പല ദശകളില് പല അവതാരങ്ങളുണ്ട് ഭഗവാന്റെ. അത് അസംഖ്യമാകുന്നു. എന്നിരുന്നാലും മത്സ്യം, കൂർമ്മം, വരാഹം, രാമൻ, നരസിംഹം, വാമനൻ തുടങ്ങിയ അവയിൽ ചില അവതാരങ്ങൾ അതിപ്രബലങ്ങളും സുവിഖ്യാതങ്ങളുമാകുന്നു. അപ്പൊ ഭഗവാന്റെ അസംഖ്യം അവതാരങ്ങളുണ്ട്. അപ്പൊ അതില് മത്സ്യം, കൂർമ്മം, വരാഹം, ശ്രീരാമൻ, നരസിംഹം, വാമനൻ തുടങ്ങിയത് ചില അവതാരങ്ങൾ എന്താണ്? അതിപ്രബലമായിട്ടുള്ള അവതാരങ്ങളും വിഖ്യാതമായിട്ടുള്ള അവതാരങ്ങളുമാണ്. ഈ അവതാരങ്ങള് ലീലാവതാരങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇത്തരത്തിലുള്ള അവതാരങ്ങളെ നമ്മൾ എന്താ പറയുന്നത്? ലീലാവതാരങ്ങൾ എന്ന് പറയുന്നത്. കൂടാതെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുടെ അധിപന്മാരായിട്ടുള്ള ഗുണാവതാരങ്ങളുണ്ട്. അപ്പൊ നമ്മള് ലീലാവതാരങ്ങളാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞതിൽ ചിലത്. വിശേഷപ്പെട്ടെന്ന് പറഞ്ഞതാണ് മത്സ്യം, കൂർമ്മം, വരാഹം, ശ്രീരാമൻ, നരസിംഹം, വാമനൻ. ഇതൊക്കെ ലീലാവതാരമായിട്ടാണ് പറയുന്നത്. അതിനുശേഷം ഭഗവാന്റെ ഏതവതാരങ്ങളാണ്? ഗുണാവതാരങ്ങള്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ശിവൻ എന്നീ ഭൗതിക പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളായിട്ടുള്ള ഗുണാവതാരങ്ങൾ എന്ന് അറിയപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും അഭിന്നമാണ് വിഷ്ണു ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കൾക്കും മധ്യയുള്ള പ്രാതീയ പദവിയാണ് ശിവഭഗവാനുള്ളത്. ബ്രഹ്മാവ് സദാ ജീവതത്വമാണ്. ഈശ്വരഭക്തനായ ഉന്നത ജീവാത്മാവിനെ സൃഷ്ടിക്കാൻ ആവശ്യമായ ശക്തി പ്രദാനം ചെയ്ത് അധികാരപ്പെടുത്തി അദ്ദേഹത്തെ ബ്രഹ്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. ബ്രഹ്മദേവന്റെ ശക്തി അമൂല്യമായ രത്നങ്ങളിലും വജ്രങ്ങളിലും പ്രതിഫലിക്കുന്ന സൂര്യരശ്മിക്ക് സദൃശ്യമാണ്. ബ്രഹ്മദേവന്റെ പദവി ഏറ്റെടുക്കാൻ അത്തരം യാതൊരു ജീവാത്മാക്കളും ഇല്ലാതെ വരുമ്പോൾ ഭഗവാൻ സ്വയം ബ്രഹ്മദേവനായി ആ പദവി ഏറ്റെടുക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും അഭിന്നമാണ് ആര്? ഭഗവാൻ വിഷ്ണുവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും എന്താണ്? ഒന്ന് തന്നെയാണ്. പരമദിവ്യോത്തമ പുരുഷനും ജീവാത്മാക്കൾക്കും മധ്യയുള്ള പ്രാതീയ പദവിയാണ് ആർക്കുള്ളത്? നീ ശിവഭഗവാനെ കുറിച്ച് പറയാണ്, ശിവനെ കുറിച്ച് പറയാണ്. ശിവൻ എങ്ങനെയാണെന്ന് ശിവന് അടുത്തല് പറയുന്നില്ല. ഇവിടെ ശിവനും പറയുന്നതാണ് ജീവാത്മാക്കൾക്കും പരമപുരുഷോത്തമനും മധ്യയുള്ളൊരു പ്രാതീയ പദവി. അപ്പൊ ജീവാത്മാവും അല്ല ഭഗവാനും അല്ല ആര്? ശിവൻ. അതിന്റെ ഇടയിലാണ് ആര് വരുന്നത്? മഹാദേവൻ വരുന്നത്. ബ്രഹ്മാവ് പക്ഷെ എങ്ങനെയാണ്? സദാ ജീവതത്വമാണ്. ബ്രഹ്മാവ് ജീവതത്വം തന്നെയാണ്. ഈശ്വരഭക്തനായ പക്ഷെ ഉന്നത ജീവാത്മാവിനെ സൃഷ്ടിക്കാൻ ആവശ്യമായ ശക്തി പ്രദാനം ചെയ്ത് അധികാരപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ ഈശ്വരഭക്തനായിട്ടുള്ള ഉന്നത ജീവാത്മാവിനെ അപ്പോ ബ്രഹ്മദേവനെ എന്ത് ചെയ്തിരിക്കാൻ? ബ്രഹ്മദേവൻ ഒരു ശക്തി കൊടുത്തിട്ട് അധികാരപ്പെടുത്തിയിരിക്കുകയാണ് ഭഗവാൻ സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ട്. അദ്ദേഹത്തെ ബ്രഹ്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഒരു സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള ശക്തി ആർക്ക് പ്രദാനം ചെയ്തു കൊടുത്തിരിക്കുകയാണ്? ബ്രഹ്മദേവന് പ്രദാനം ചെയ്തു കൊടുത്തിരിക്കുകയാണ് ഭഗവാൻ. അതുകൊണ്ട് നമ്മൾ ബ്രഹ്മാവ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ ശക്തി എങ്ങനെയാ പറയുന്നത്? ബ്രഹ്മാവിന്റെ ശക്തി എന്ന് പറയുന്നത് അമൂല്യമായ രത്നങ്ങളിലും വജ്രങ്ങളിലും പ്രതിഫലിക്കുന്ന സൂര്യന്റെ ശക്തിക്ക് സദൃശ്യമാണ് ബ്രഹ്മദേവന്റെ ശക്തി. ബ്രഹ്മദേവന്റെ പദവി ഏറ്റെടുക്കാനായിട്ട് വേറൊരു ജീവാത്മാക്കൾക്കും പറ്റില്ല. അപ്പൊ ബ്രഹ്മദേവന് ഇപ്പൊ പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പദവി ആര് സ്വയം ഏറ്റെടുക്കാണ്? ഭഗവാനാണ് അത് നിർവഹിക്കുന്നത്. അപ്പൊ ബ്രഹ്മദേവന്റെ പദവി ഏറ്റെടുക്കാൻ അത്തരം യാതൊരു ജീവാത്മാക്കളും ഇല്ലാതെ വരുമ്പോ, ബ്രഹ്മദേവന് തുല്യമായിട്ട് അത് ചെയ്യാൻ സാധിക്കുന്ന ജീവാത്മാക്കൾ ഇല്ലാതെ വരുമ്പോ ഭഗവാൻ എന്താ ചെയ്യുന്നത്? സ്വയം ബ്രഹ്മദേവനായിട്ട് ആ പദവി ഏറ്റെടുക്കുക ചെയ്യുന്നത്. അപ്പൊ അത്രയും പവർഫുൾ ആണ് ആര്? ഇപ്പൊ ബ്രഹ്മദേവൻ. കാരണം ബ്രഹ്മദേവനായ ഒരു ശക്തി
കൊടുത്തിരിക്കുകയാണ് ഭഗവാൻ സൃഷ്ടി നടത്താനായിട്ട് വേണ്ട ശക്തി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം ഇനി ശിവനെ കുറിച്ച് പറയാം അല്ലെ. ശിവൻ സാധാരണ ജീവസത്തയിൽ, അപ്പൊ നമ്മൾ പറഞ്ഞു പരമാത്മാവിനും ജീവാത്മാവിനും മധ്യയാണ് ആരുടെ സ്ഥാനം? ശിവന്റെ സ്ഥാനം. ശിവൻ സാധാരണ ജീവസത്തയല്ല, ഭഗവാന്റെ പൂർണ്ണ അംശമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാന്റെ തന്നെ പൂർണ്ണാംശമാണ് അദ്ദേഹം. എന്നാൽ ഭൗതിക പ്രകൃതിയുമായി ശിവന് നേരിട്ട് ബന്ധമുള്ളതാകയാൽ വിഷ്ണു ഭഗവാന് തുല്യമായ അതേ അതീന്ദ്രിയ പദവിയിലല്ല അദ്ദേഹം. പക്ഷെ ഭഗവാന്റെ പോലെ തന്നെ അല്ല. കാരണം എന്താണ്? ഭൗതിക പ്രകൃതിയുമായിട്ട് നേരിട്ട് ആർക്ക് ബന്ധം വരുന്നുണ്ട്? മഹാദേവന് ബന്ധം വരുന്നുണ്ട്. നമുക്കറിയാം ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഇടയിൽ പകുതി അവിടെയും പകുതി ഇവിടെ ആയിട്ടാണ് ആരുടെ സ്ഥാനം വരുന്നത്? മഹാദേവന്റെ ലോകം വരുന്നത്. എന്താ പറയാ അതിന്? മഹാദേവന്റെ എന്ത് ലോകം എന്ന് പറഞ്ഞ ശംഭുവിന്റെ ലോകോ എന്തോ ഒരു പേരുണ്ടല്ലോ അതിനും. കൈലാസല്ലേ? അല്ല, കൈലായല്ലേ? കൈലാസല്ല. നോക്കാം, കഴിഞ്ഞിട്ട് ജസ്റ്റ് കാണിക്കാം. അപ്പൊ ആ ലോകം, മഹാദേവന്റെ ലോകം എന്ന് പറയുമ്പോ എന്താണ്? പകുതി നമുക്ക് കാണാൻ സാധിക്കും ഭൗതിക ലോകത്തിലും പകുതി ആത്മീയ ലോകത്തിലായിട്ടാണ് മഹാദേവന്റെ ലോകം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് മഹാദേവനെ നമുക്ക് എന്തായിട്ട് പറയാൻ സാധിക്കില്ല? ജീവാത്മാവായിട്ട് പറയാൻ സാധിക്കില്ല. പക്ഷെ ആരോ അല്ല, ഭഗവാന്റെ അത്രയും ഇതും ആർക്കില്ല, പൊസിഷൻ ആർക്കില്ല, ശിവനില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൗതിക പ്രകൃതിയുമായിട്ട് നേരിട്ട് ബന്ധമുള്ളത് കൊണ്ട് ഭഗവാന് തുല്യം ആ പദവി ആർക്കും വരുന്നില്ല, ശിവന് വരുന്നില്ല. എന്താണ് പറയുന്നത്? പാലും തൈരും തമ്മിലുള്ള അന്തരമുണ്ട് അവർ തമ്മിൽ. പാലും തൈരും തമ്മിലുള്ള അന്തരാണ് മഹാദേവനെയും ഭഗവാനെയും തമ്മിൽ പറയുന്നത്. തൈര് പാലല്ലാതെ വേറെ ഒന്നുമില്ല. തൈര് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? പാല് വേണം. അപ്പൊ തൈരിന്റെ ഉപയോഗം, എന്നാൽ പാലിന്റെ സ്ഥാനത്ത് തൈര് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല നമുക്ക് അല്ലെ. തൈര് ഉണ്ടാക്കാനായിട്ട് നമുക്ക് പാല് ഉപയോഗിക്കാം, പാലിന്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് ഉപയോഗിക്കാൻ സാധിക്കില്ല? തിരിച്ച് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത് ആ ഒരു വ്യത്യാസമാണ് മഹാദേവനും ഭഗവാനും തമ്മില് ഉള്ളത്. ഹരേ കൃഷ്ണ, ഇവിടെ വെച്ച് നിർത്താം അല്ലെ. സമയായില്ലേ? ഇതും കൂടി വായിക്കണം, ഈ ചെറുത്. തൊട്ടടുത്ത അവതാരങ്ങൾ മനുക്കളാകുന്നു. അപ്പൊ പിന്നത്തെ അവതാരങ്ങൾ ആരാണ്? മനുക്കളാണ് പിന്നത്തെ അവതാരങ്ങൾ. ഒരു ബ്രഹ്മദിനത്തിൽ 14 മനുക്കളുണ്ട്. ഒരു ബ്രഹ്മദിനം ഇത് നാളെ എടുക്കാം, അത് വായിക്കുമ്പോ കുറച്ച് പറയാനുണ്ടാവില്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നാളേക്കാക്കാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ.